നരേന്ദ്രമോദിയുടെ 5 വർഷത്തെ ഭരണകാലാവധിക്കുള്ളിൽ ഇന്ത്യയുടെ 65% പൊതുസ്വത്ത് വിറ്റുതുലച്ചുവെന്ന് CITU ജില്ലാ പ്രസിഡന്റ് സേവ്യർ ചിറ്റലപ്പള്ളി. മെയ് ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിൽ നടന്ന ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീർച്ചയായും തൊഴിലാളി വർഗം പൊരുതി നേടിയ നിരവധിയായ തൊഴിൽ നിയമങ്ങളുണ്ട്, നിരവധിയായ സംരക്ഷണങ്ങളുണ്ട്. ആ തൊഴിൽ നിയമങ്ങളെയും സംരക്ഷണങ്ങളെയും എല്ലാം തന്നെ തൊഴിലാളി വിരുദ്ധമായ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന ഭരണാധികാരികൾ തുടർച്ചയായി കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്താകെ സാമ്രാജ്യത്ത് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരായി എല്ലാ വിഭാഗം തൊഴിലാളികളും ഇന്ന് രംഗത്താണ്. നമുക്കറിയാം, വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വലിയ വലിയ തൊഴിലാളി മുന്നേറ്റങ്ങൾ നടക്കുകയാണ്. അതിൽ വ്യവസായ തൊഴിലാളികൾ മാത്രമല്ല പങ്കെടുക്കുന്നുണ്ട്, ജീവനക്കാർ പങ്കെടുക്കുന്നു, അധ്യാപകർ പങ്കെടുക്കുന്നു, ബാങ്കിംഗ് രംഗത്തെ തൊഴിലാളികൾ പങ്കെടുക്കുന്നു, ഇൻഷുറൻസ് രംഗത്തെ തൊഴിലാളികൾ പങ്കെടുക്കുന്നു. അപ്പോ ഫാക്ടറി വ്യവസായ ഉത്പാദന സമ്പ്രദായം മാത്രമല്ല, ഉത്പാദന മേഖലയ്ക്ക് അപ്പുറത്ത് സേവന മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ലോകത്താകെ നടന്നുവരികയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളും തൊഴിൽ നിയമങ്ങളും ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ധീരമായ പോരാട്ടങ്ങൾ വേണ്ടിവരുമെന്നും തൊഴിലാളികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുവാൻ വലതുപക്ഷ മാധ്യമങ്ങൾ മടി കാണിക്കുകയാണെന്നും സേവ്യർ ചിറ്റലപ്പള്ളി കൂട്ടിച്ചേർത്തു. CITU കൺവീനർ KM മൊയ്തു സ്വാഗതം പറഞ്ഞു. AITUC ചെയർമാൻ വിജയ് ബെന്നി അധ്യക്ഷത വഹിച്ചു. A പത്മനാഭൻ, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR സോമനാരായണൻ, CITU ജില്ലാ കമ്മിറ്റി അംഗം PN സുരേന്ദ്രൻ, CPI മണ്ഡലം സെക്രട്ടറി KK ചന്ദ്രൻ, S ബസന്തലാൽ, KK പ്രസന്നകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു.